രാമ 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 ഹര ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹര ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹര ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹര ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹര ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ദീക്ഷ എടുത്തവര് ദീക്ഷാനെയും ഇട്ടോളൂ കേട്ടോ. ഫ്രണ്ടില് നമ്മുടെ പേര് വരുമ്പോ ദീക്ഷാനെയും ആക്കിക്കോളൂ. മോഹനം പ്രഭു, ഭാരതി മാതാജി, പിന്നെ വേറെ ആരാ ഉള്ളത്? ഇത്ര പേരുള്ളൂ. ദീക്ഷ പേര് ഇട്ടുള്ള ഉഷ മാതാജിയുടെ പേരും മാറിക്കെടുക്കാണേ. മാതാജി അത് ശരിക്കിട്ടുള്ളൂ കേട്ടാ. ഹരേ കൃഷ്ണ. ഉഷ മാതാജിയുടെ മാതാജി അവിടെ ഇല്ല. എത്തിയ തിരിച്ചു മാതാജി? ഇതൊന്ന് ഇത്തിരി ഇങ്ങോട്ട് ഓണാണ് കേട്ടോ. ഞാൻ വീട്ടിലെത്തി മാതാജി ഇന്നലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 2, രണ്ടാമത്തെ അധ്യായം ഭഗവത്ഗീത അധ്യായം 2 തുടങ്ങാണ്. നമ്മൾ ഒന്നാമത്തെ അധ്യായത്തില് നോക്കിയോ നിങ്ങള്? സ്റ്റഡി ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്ത് നോക്കി? കുഴപ്പമുണ്ടോ? എന്ത് വിഷമം മാതാജി? ഒന്ന് പറഞ്ഞ് ഹെൽപ്പ് ചെയ്ത ഉപകാരം. കുറച്ച് പോയിന്റ്സ് പറഞ്ഞു തന്ന. ബുദ്ധിമുട്ടില്ലല്ലോ ക്വസ്റ്റ്യൻസ്? എനിക്ക് തോന്നുന്നു നമ്മൾ ക്ലാസ്സിൽ ഏകദേശം കവർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതൊക്കെ അത് ഞങ്ങളുടെ പ്രായം കൊണ്ടാവും. നമ്മളിപ്പോ എഴുതിയിട്ടുണ്ടല്ലോ, അത് കറക്റ്റ് ആണെന്നൊരു ഡൗട്ട്. ചില പോയിന്റ്സ് ഒക്കെ ഒന്ന് മാതാജി നോക്കിയാൽ നന്നായിരുന്നു. അത് പാടില്ല എന്നാണ് ഞാൻ എല്ലാ ടീച്ചേഴ്സിനോടും അങ്ങനെ പറയുമ്പോ ഞാൻ മാത്രം നിങ്ങൾക്ക് പറഞ്ഞാ കഴിഞ്ഞ കഥ.
നമുക്ക് അമ്പലത്തിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ അങ്ങനെയാണ്. അല്ല ഭക്തിശാസ്ത്രിയുടെ എങ്ങനെയാണെന്നുള്ള ആ ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമുക്ക് അത് ഒരു എന്താണ് പ്രശ്നം? മാതാജി ഞങ്ങളെ അപ്പൊ അത് പറഞ്ഞാല് മാതാജി അതില് തെറ്റുണ്ടെങ്കിൽ തിരുത്തി തന്നാ മതി. എന്താണ് പ്രോബ്ലം തോന്നണെന്ന് പറ, അപ്പൊ ഞാൻ നോക്കാം. എന്താ തോന്നണ നിങ്ങൾക്ക്? അതിലേ മറ്റേ ഭഗവത്ഗീത ഒരു ദൈവശാസ്ത്രമായി കണക്കാക്കാൻ ഉള്ള കാരണം അത് എനിക്ക് കിട്ടി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സ്റ്റഡി ക്ലാസ്സിൽ നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തില്ല എല്ലാവരും? ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മാതാജി ആൾക്കാർ വളരെ കുറവായിരുന്നു സ്റ്റഡി ക്ലാസ്സിൽ. 10ാമത്തെ ചോദ്യല്ലേ മാതാജി, ഭഗവത്ഗീത 1:45 വ്യാഖ്യാനത്തിൽ ശ്രീല പ്രഭുപാദ പറയുന്നു ഏകോപിപ്പിക്കുന്ന എങ്ങനെയെന്നുള്ളത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു ഭഗവാനോടുള്ള ഇത്തരക്കാ ഭക്തി സേവനത്തിലൂടെ ആത്മജ്ഞാനം പ്രാപിക്കാൻ യോഗ്യനാണ്. ഈ 2 വാചകങ്ങൾ എങ്ങനെ ഏകോപിപ്പിച്ച് മനസ്സിലാക്കാം? അതിനാണ് നമ്മൾ ബുദ്ധി ഉപയോഗിക്കേണ്ടത് അല്ലെ. അതിലുണ്ടല്ലോ എത്ര പേരുണ്ട് ബുദ്ധിയുള്ളവർ അതിൽ ഇരുന്നിട്ട്. സുജിത മാതാജി കുട്ടിയാ, മാതാജിയോട് ചോദിച്ചേ, മാതാജിയോട് പറയുന്ന ആലോചിക്കാൻ. മാതാജിയെ കാണാതെ ഒരാഴ്ചയായി മാതാജി. സുജിത മാതാജി ക്ലാസ്സിലേക്ക് കയറാറില്ല ഇപ്പൊ. അതെ, സുജിതനെ പിടിച്ചു കയറ്റാ. അതാണ് വയസ്സന്മാരുള്ളപ്പോ കേറാറില്ല. അപ്പോ അതാണ് അതാണ് പറ്റിപ്പോയത് അല്ലെ. ഇരുന്ന് ആലോചിക്കാനായിട്ട് പറയാം, മാതാജിയോട് പറയാ ഇതിന്റെ ഒക്കെ ആൻസർ ഒന്ന് കണ്ടുപിടിച്ച് പറഞ്ഞു, എന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാന്ന്. ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാവുമ്പോ നിങ്ങൾ എല്ലാവരും ഇരുന്നാ ഗുണം എന്നറിയോ? എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ചർച്ച ചെയ്യുമ്പോഴാണ് നമുക്ക് ആ പോയിന്റ് കിട്ടുക, ഐഡിയ മനസ്സിലാക്കാൻ പറ്റും. കൃഷ്ണ മാതാജി, ഞാനത് എഴുതിയിരിക്കുന്നത് ഇവിടെ പറയണ്ട സ്റ്റഡി ക്ലാസ്സിൽ മാത്രം പറയാൻ പറയാ. സ്റ്റഡി ക്ലാസ്സിൽ നിങ്ങൾ അത് ഇരിക്കുമ്പോ ഞാനത് എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് കറക്റ്റ് ആണോന്ന് അറിയില്ല. സ്റ്റഡി ക്ലാസ്സിൽ ഇരിക്കുമ്പോ നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുമ്പോ അറിയാതെ തന്നെ ഓരോരുത്തർ ഓരോ പോയിന്റ് പറഞ്ഞു പോകും. നമുക്ക് തന്നെ വരും അത്. അതിനാണ് ചർച്ച ചെയ്യാൻ പറയുന്നത് നിങ്ങളടുത്ത്. ഈ ക്ലാസ് തന്നെ നമ്മൾ ഇങ്ങനെ ആക്കാൻ കാരണം മെയിൻ ആയിട്ട് അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം കിട്ടും അവിടെ. ഡെയിലി ക്ലാസ് മാതാജി എപ്പോഴും മാതാജിയിലെ ആൻസർ പറഞ്ഞിരുന്നു. അതിന്റെ ഒരു ഇത് എപ്പോഴും എല്ലാ ക്ലാസ്സിലും മാതാജി ആൻസർ പറയല്ലേ. നമ്മൾ കാര്യം എഴുതി വെക്കുന്നല്ലേ, അത് തന്നെ പഠിക്കുന്നല്ലേ. ഇപ്പൊ കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോ കുറച്ചൊരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. അതാണ് അത് വരുന്നത്. പക്ഷെ നമ്മൾ ചർച്ച ചെയ്യും. കാരണം വെച്ചാൽ ഭക്തിശാസ്ത്രി ക്ലാസ്സിന്റെ പ്ലസ് പോയിന്റ് ഇത് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഇത് ചെക്ക് ചെയ്യണം. നമ്മൾ ടീച്ചേഴ്സ്മാര് തന്നെയല്ലേ ചെക്ക് ചെയ്യണത്. അപ്പൊ നമ്മൾ ആൻസർ തന്നിട്ട് നിങ്ങൾ അത് ചെയ്ത് കഴിഞ്ഞാല് അതില് നമുക്ക് പിന്നെ നമ്മുടെ സൈഡിൽ ഒന്നുമില്ല പിന്നെ, അല്ലേ? നമുക്കൊന്നുമില്ല. ഭക്തിശാസ്ത്രി എന്ന് പറഞ്ഞാൽ ഒരു ലെവൽ മാറിയിട്ടുള്ള കോഴ്സ് അല്ലേ. അപ്പൊ അവിടെ നമുക്ക് എന്താ വെച്ചാൽ ഡിഗ്രി ലെവൽ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ചവിടെ വർക്ക് ചെയ്യണം. കാരണം ഈ ക്ലാസ്സിന്റെ ഉദ്ദേശം ടീച്ചിങ് ആണല്ലോ. ഭക്തിശാസ്ത്രി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും എന്താണ് പിന്നെ ഒരു ദീക്ഷയുടെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ക്ലാസ് എടുക്കാനുള്ള നമുക്കൊരു എന്താ പറയാ ക്വാളിഫിക്കേഷൻ ആവണം നമുക്ക്. അപ്പൊ നമ്മൾ അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ എന്താ പറയാ തത്തമ്മ പൂച്ച എന്ന് പറഞ്ഞ പോലെ അല്ലാതെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ചെയ്യണം. അതുകൊണ്ടാണ് ആ പേപ്പർ ചെക്ക് ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഉത്തരം പറഞ്ഞാൽ പിന്നെ നമുക്ക് അറിയാലോ അത്. അങ്ങനെ ചെയ്യുന്നതിന്റെ ഒരു കാരണം അവിടെയാണ്. അപ്പൊ നിങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒട്ടും കിട്ടാത്ത ഉത്തരാണെങ്കിൽ ചോദിക്കാം. അത് സ്റ്റഡി ക്ലാസ്സിൽ നിങ്ങൾ ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറാം. പക്ഷേ അത് എല്ലാ ആൻസറും പറഞ്ഞുതരാനല്ല, അത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുതരാം. ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു. ശരിയാണ്, നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ ക്ലാസ്സിൽ ഒന്നും നടക്കൂല. അപ്പൊ സ്റ്റഡി ക്ലാസ്സിൽ ഇപ്പൊ നിങ്ങൾക്ക് ആൻസർ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടല്ല, അതിപ്പോ എങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഇപ്പൊ വൈകുന്നേരത്തെ ബാച്ചിൽ കുറെ പേരുടെ പേപ്പർ റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇവിടെ ഒരു ദിവസം കയറിയിട്ട് പറയണമെന്ന് വെച്ചിരിക്കുകയാണ് ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ തന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ രീതിയിൽ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പൊ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പറയുമ്പോ നമ്മൾ അത് എക്സ്പാൻഡ് എഴുതണോ അല്ലെ? എഴുതണം. അത്യാവശ്യം കുറേ അല്ല, എന്നാലും ഒരു 5 വരിയെങ്കിലും നമുക്ക് ഉണ്ടായിരിക്കണം. അത്ര മതിയല്ലോ അല്ലെ? കൂടുതൽ വേണ്ടല്ലോ അല്ലെ? അര പേജ് ഒന്നും എഴുതണ്ട. അങ്ങനെ കുറെ ചിലര് പറഞ്ഞു അര പേജ് ഒക്കെ എഴുതണം. അതൊന്നും ആവശ്യമില്ലല്ലോ അല്ലെ? നമുക്ക് ചില ക്വസ്റ്റ്യൻ ആൻസർ അര പേജ് ഒക്കെ അയച്ചില്ല. അതൊക്കെ ഒരു 7-8 വരിയൊക്കെ ഉള്ളൂ. ഇത്രയും കുഴപ്പമില്ല. അതായത് നമ്മൾ എന്ന് വെച്ചാല് കുറെ എഴുതാറിയാന്നറിയോ, ഒന്നും മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് സത്യം എഴുതിയാൽ മതി അല്ലേ? അതായത് നമ്മൾ ആ ആൻസർ കറക്റ്റ് ആയിട്ട് വന്നിരിക്കണം. കുറെ നമ്മൾ എഴുതുന്നവര്, ഒന്നും അറിയാത്തവര്, അല്ലെങ്കിൽ നമുക്ക് ആ സബ്ജക്റ്റിനെ കുറിച്ച് അത്ര അറിവില്ലാത്തവര്, ശരിക്കും അറിയുന്നവരെന്താണ് ആ സബ്ജക്ട് ആ പോയിന്റ് കറക്റ്റ് ആയിട്ട് എഴുതിപ്പോ കറക്റ്റ് പോയിന്റ് നമുക്ക് അവിടെ ഉണ്ടാവും. അപ്പൊ മനസ്സിലായി? മാതാജി ക്വസ്റ്റ്യൻ ആൻസർ 20 എണ്ണം എഴുതിയിട്ടുണ്ട് ഞാൻ. നാളെ നോക്കാം മാതാജി നമുക്ക് സ്റ്റഡി ക്ലാസ്സിൽ.
നിങ്ങൾ നോക്കി നോക്ക്. അപ്പൊ നാളെ സ്റ്റഡി ക്ലാസ്സിൽ കയറാൻ പറ്റുന്നവരൊക്കെ കയറാം. എല്ലാവർക്കും നാളെയല്ല, തിങ്കളാഴ്ച. തിങ്കളാഴ്ച സംശയമുള്ളവരെല്ലാവരും കയറാം. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ആൻസർ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പൊ പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. നമ്മളൊക്കെ സ്റ്റഡി ക്ലാസ് ചെയ്യുക അങ്ങനെയാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ കിട്ടുക. അതല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ ഉത്തരം തന്നെ എഴുതി കഴിഞ്ഞാൽ അയാളുടെ മാത്രമേ ബുദ്ധി വരുന്നുള്ളൂ, ബാക്കിയുള്ളവരാരും ഉപയോഗിക്കുന്നില്ല. നമ്മളതോടെ ഇരുന്ന് കേടാവും അല്ലേ. അതിനാണ് നിങ്ങൾ ഈ ഭാവാർത്ഥം വായിക്കുമ്പോ നമുക്ക് കിട്ടും. സ്റ്റഡി ക്ലാസ്സിൽ ആരും വരുന്നില്ല, ആകെ 3-4 ആൾക്കാരെ വരുന്നുള്ളൂ, ആരും വരുന്നില്ല. 4 പേർക്ക് മതി എന്നാണല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ പിന്നെ ബാക്കിയുള്ളവര് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ചിന്തിക്കുന്നത് വെച്ചാൽ സ്റ്റഡി ക്ലാസ്സിന്റെ ആവശ്യം ഭക്തിശാസ്ത്രത്തിൽ നമുക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് നമ്മൾ ആദ്യം കുറച്ച് പാട് തോന്നും നിങ്ങൾക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻസർ കണ്ടുപിടിച്ച് അത് ചെയ്യണം. അപ്പൊ നമുക്ക് സ്റ്റഡി ക്ലാസ് വേണം ശരിക്കും. പക്ഷെ ആഗ്രഹം ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളല്ലോ നമുക്ക്. അതിപ്പോ നിർബന്ധം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഒരു കാര്യം ചെയ്യരുത്, ആൻസർ ഷെയർ ചെയ്ത് കൊടുക്കരുത്. ആൻസർ ഒരാൾക്ക് അയച്ചു കൊടുക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആൻസേഴ്സ് അയച്ചു കൊടുക്കരുത്. നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇപ്പൊ ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് തോന്നാണ് ആ പോയിന്റ് നല്ല പോയിന്റ് ആണ്, അപ്പൊ ഞാൻ നോട്ട് ചെയ്യാം. പക്ഷെ അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുത്താല് നമ്മള് അവരെയും കേടാക്കാണ്, നമ്മൾ സുജിത മാതാജി സ്റ്റഡി ക്ലാസ്സിൽ തരണം. സുജിത മാതാജിനെ പിടിച്ച് കയറ്റാം കേട്ടോ. നിങ്ങൾ വിളിച്ചാൽ മതി, മാതാജി കേറിക്കോളും. ശരി രേഷ്ണ. അപ്പൊ എന്നിട്ട് നോക്കി നോക്കിട്ട് എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കാം. സഹായിക്കാന്ന് പറഞ്ഞുതരാന്നല്ല കേട്ടോ, സഹായിച്ചുതരാം. കുഴപ്പമില്ലേ. നിങ്ങൾ നോക്കി നോക്കാം. എന്നിട്ട് കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാല് പറയുമ്പോ ജൂൺ 1 തീയതിക്ക് മുന്നേ പറഞ്ഞാൽ നമുക്കൊരു സ്റ്റഡി ക്ലാസ്സിൽ കയറാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 1-ാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞു. 1-ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് നോക്കുക, ഭാവാർത്ഥം വായിച്ചു നോക്കുക. അപ്പൊ കുറച്ച് ഇങ്ങനെ നമ്മൾ പറയുമ്പോ നമുക്ക് കിട്ടും. അത് എഴുതേണ്ട ഒരു രീതി നിങ്ങൾക്ക് കിട്ടും എന്തായാലും, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. കാരണം അങ്ങനത്തെ നിങ്ങൾ അങ്ങനെ ഉള്ളവരാ, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഉറപ്പ് ഞാൻ പറയുന്നത്, കിട്ടും എന്ന് പറയുന്നത്. അത് എന്നിട്ട് നമുക്ക് നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം. ആൻസർ ആയിട്ടല്ല, അത് എങ്ങനെയാ ചെയ്യേണ്ടത് എന്താന്നുള്ളത് പറഞ്ഞു തരാം. സ്വാഭാവികമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് ഐഡിയ കിട്ടിയാൽ മതി മാതാജി, നമുക്ക് കുറച്ചൊക്കെ കിട്ടും. അത് ചെയ്യാം, അത് പറഞ്ഞുതരാം. അത് കുഴപ്പമില്ല. ശ്ലോകത്തിലും കൂടിട്ടേ 2 പോയിന്റ് വരുന്നുള്ളൂ. ഏത് ഞാനിപ്പോ പറഞ്ഞ ചോദ്യം ഉണ്ടായിരുന്നില്ലേ, ചൈതന്യ അല്ല ശ്രീധപ്രഭാത് പറയുന്നത്, അതില് 2 പോയിന്റ് ഉള്ളു. രണ്ട് ശ്ലോകത്തിലും കൂടിയിട്ട്. ശരി നിങ്ങൾ നോക്കിയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് കയറാം എന്തായാലും. ഒരു ദിവസം കയറാം. ഹരേ കൃഷ്ണ. നമ്മള് 2-ാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം 2-ാമത്തെ അധ്യായം. 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ അർജുന വിഷാദ യോഗം 1-ാമത്തെ അധ്യായം കണ്ടത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ അർജുന വിഷാദ യോഗം ആണ് 1-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. 2 ഭാഗമായിട്ട് നമുക്ക് അതിനെ പറയാം അല്ലെ. ഒന്ന് എന്താണ് അവിടെ കുരുക്ഷേത്ര യുദ്ധത്തിനെ കുറിച്ചും യുദ്ധത്തിൽ വന്നവരെ കുറിച്ചൊക്കെ നിരീക്ഷിക്കുന്നതായിട്ടാണ് ഒരു ഭാഗം. നിരീക്ഷിച്ചതിന് ശേഷം അർജുനനുണ്ടായ വിഷാദം, അതാണ് ആ രണ്ട് ഭാഗത്തിൽ കൊടുക്കുന്നത്. അപ്പൊ അതിൽ നമ്മള് കുറച്ച് പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുനൻ വിജയിക്കുമെന്ന് പറയാനുള്ള കാരണങ്ങൾ കണ്ടു, അർജുനന്റെ ദുഃഖത്തിനുള്ള കാരണങ്ങൾ കണ്ടു അല്ലെ. മെയിൻ ആയിട്ട് പിന്നെ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി. ഇതൊക്കെയാണ്. പിന്നെ ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് പറഞ്ഞു, പിന്നെ ആരൊക്കെയാണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതെന്നൊക്കെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ 1-ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. അപ്പൊ ഇവരൊക്കെ കണ്ട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യം ഇല്ലാതെ അർജുനൻ പ്രയാസപ്പെട്ട് തേജിലിരിക്കുന്നതായിട്ടാണ് 1-ാമത്തെ അധ്യായം അവസാനിച്ചത് നമ്മുടെ അല്ലെ. ഇനി നമ്മളെ അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം, അതാണ് 2-ാമത്തെ അധ്യായം. എല്ലാവരും വീഡിയോ ഓഫ് ആണോ എന്ന് എനിക്ക് തോന്നുന്നതാണോ? ഉഷ മാതാജി അറ്റൻഡൻസ് ചെയ്തോളൂ. വീഡിയോ ഓഫ് അല്ലല്ലോ മാതാജി. പോലെ തോന്നി, അത് ചോദിച്ചത്. ഉഷ മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്, അറ്റൻഡൻസ് ചെയ്തോളൂ. അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ എല്ലാവരും കേട്ടോ. മാതാജി പ്രഭുവിന് പറഞ്ഞു കൊടുത്തില്ല, എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നല്ലോ അറ്റൻഡൻസിന്റെ. ലിങ്ക് വന്നിട്ടുണ്ടല്ലോ മാതാജി, ഞാൻ അയച്ചിട്ടുണ്ട്, അത് വന്നിട്ടുണ്ടോ നോക്കൂ. എനിക്ക് മനസ്സിലായിട്ടില്ല എപ്പോഴും. ഞാനും അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അയച്ചിട്ടുണ്ട് മാതാജി.
ഹരേ കൃഷ്ണ. ഞാനും അയച്ചിട്ടുണ്ടോന്ന് നോക്കിക്കോളൂ. അതാണ് മനസ്സിലായില്ല, എനിക്ക് ആ ഡേറ്റിന്റെ പ്രശ്നം എപ്പോഴും വരുന്നുണ്ട്. സുജിത മാതാജിക്ക് ജയമാതാജിക്ക് നോക്കാം. ഞാൻ അയച്ചുതരാം, ഒരു മിനിറ്റ്. മംഗളാരതിയിൽ കയറുന്നുണ്ടല്ലോ എല്ലാവരും? അറ്റൻഡൻസ് ഉണ്ട്. എനിക്ക് കറണ്ട് ഉണ്ടായില്ലേ 2 ദിവസം, ഇന്നലെ ഇന്നും, അത് കാരണം കേറിയിട്ടില്ല. ഞാൻ കേറിയിട്ടില്ല. പിന്നെ ഞാൻ കേറിയിട്ടില്ല മാതാജി. മാതാജി ഞാൻ അയച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടോ നോക്കൂ. നമ്മുടെ ക്ലാസിന്റെ സമയം പോണ്. ഇന്ന് എത്രാം തീയതി? ഡേറ്റ് 23. ഷിജി മാതാജി, വന്ദന മാതാജി, അനിത മാതാജി, നിത്യ മാതാജി, പ്രിയങ്ക മാതാജി, സുജിത മാതാജി, ജയ മാതാജി, നിഷ മാതാജി, ഉഷ മാതാജി, ബിജു പ്രഭു, സീതാലക്ഷ്മി മാതാജി, രാജലക്ഷ്മി മാതാജി. ഇത്ര പേരെ വന്നിട്ടുള്ളൂ. സിദ്ധാർത്ഥ പ്രഭുവിന്റെ വന്നിട്ടില്ല. പ്രഭുവിന്റെ വന്നു, സിദ്ധാർത്ഥ പ്രഭുവിന്റെ വന്നു. ഇനി ആരാ ഉള്ളത്? എന്റെ വന്നിട്ടില്ലേ മാതാജി? എന്റെ വന്നില്ലേ മാതാജി? വന്നിട്ടില്ലേ? പ്രമീള മാതാജി വന്നു. സുധാ മാതാജി വന്നിട്ടില്ല. ഞാൻ അയച്ചിട്ടുണ്ട്. വിജയലക്ഷ്മി വന്നില്ലേ മാതാജി? ഇല്ല. ഭാരതി വന്നിട്ടുണ്ടോ? ഇല്ല. വിജയലക്ഷ്മി ഇല്ല, ഞാൻ പറഞ്ഞതിൽ വിജയലക്ഷ്മി മാതാജിയുടെ പേര് വന്നിട്ടില്ല. പ്രേമാഞ്ജന പ്രഭു. പ്രേമാഞ്ജന പ്രഭുവിന്റെ വരാനുണ്ട്, മോഹന പ്രഭുവിന്റെ വരാനുണ്ട്, വിജയലക്ഷ്മി മാതാജിയുടെ വരാനുണ്ട്. പിന്നെ വേറെ ആരാണ് ഇപ്പൊ തന്നെ പറഞ്ഞത്? ബിജു പ്രഭു ഉണ്ടല്ലോ മാതാജി. ബിജു പ്രഭുവിന്റെ വന്നു. ഭാരതി മാതാജിയുടെ വരാനുണ്ട്. ഞാൻ അയച്ചല്ലോ, അതെന്താ കിട്ടാത്തെ മാതാജി? ഞാൻ അയച്ചിട്ടുണ്ട്. എന്താ ഇങ്ങനെ? അറിയാണ് ഞാൻ അയച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. എന്താ പൊതുങ്ങനെ എങ്ങനെയാ ചെയ്തതെന്ന് പറഞ്ഞേ? അവിടെ ആയിട്ടില്ല മാതാജി, അത് കാരണമായിരിക്കും. സബ്മിറ്റ് ചെയ്യണം, സബ്മിറ്റ് കൊടുക്കണം. ഫോം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്താലേ വരുള്ളൂ. അപ്പൊ 23-ന്റെ അവിടെ അമർത്തിയിട്ട് അങ്ങനെയാണ് ഇന്നലെയൊക്കെ ആയത്. അല്ലെ, ഇന്നലെ അല്ല, കഴിഞ്ഞ ആഴ്ച ആയത്. 23 വിജയലക്ഷ്മി മാതാജിയുടെ വന്നു. 23-ന്റെ അവിടെ അമർത്തിയിട്ട് അടിയിൽ നോക്കിയ സബ്മിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. സമർപ്പിക്കുക എന്ന് പറഞ്ഞ. അതെ, സമർപ്പിച്ചോളൂ. പക്ഷെ ഡേറ്റ് എന്തുമ്പോ വന്നില്ല, നോക്കിയ വന്നാ ഡേറ്റ് എനിക്കൊന്നും സെറ്റില്ല. ഞാൻ അടിക്കുകയാണ് ചെയ്യുന്നത്, ഡേറ്റ് ചെയ്യുന്നത്. അതെ, എന്തായാലും മാതാജി വന്നിട്ടുണ്ട്. ഞാൻ അടിച്ചതാണ്. ആരോ പ്രസ് ചെയ്താൽ മതി, അങ്ങനെ മതി. മാതാജി ഒന്ന് ചെയ്ത് നോക്കി. മാതാജി ഒന്നുകൂടി അത് ശരിയായി കഴിഞ്ഞാൽ പിന്നെ പ്രോബ്ലം ഇല്ലല്ലോ. പിന്നെ മോഹനം പ്രഭു ചെയ്തോളൂന്ന്. പ്രേമാഞ്ജന പ്രഭുവിന്റെ ചെയ്യാനുണ്ട് അല്ലെ? കഴിഞ്ഞ പ്രാവശ്യം മാതാജി ചെയ്തത് അല്ലെ? ആ ഫോം നിങ്ങൾ ഓപ്പൺ ആക്കിയോ? ബ്ലൂ കളറില് ഫോം കണ്ടില്ല, അത് ഓപ്പൺ ആക്കാൻ പറ്റുമോ? തുറന്നോ? അപ്പൊ ഒരു പേജ് കാണാം നമുക്ക്. കേക്കുണ്ടോ ഞാൻ പറയണേ? ലിങ്കിൽ തൊടുമ്പോ തന്നെ അത് ഓപ്പൺ ആവുന്നുണ്ട് മാതാജി. തുറന്നു നോക്കിയ ഫോം ഭാരതി മാതാജി, മോഹൻ പ്രഭു ഫോം കിട്ടി മാതാജി. ആ ഫോം തുറന്നിട്ട് അപ്പൊ അതില് നിങ്ങൾക്ക് കാണുന്നില്ല, അവിടെ പേര് ചോദിക്കുന്നുണ്ട്. ഇതൊന്ന് ഞാൻ ക്ലോസ് ചെയ്യട്ടെ. കിട്ടിയാ? ഫോം കൊടുക്കുമ്പോ പേര് കൊടുക്കണം, ഫോൺ നമ്പർ കൊടുക്കുക, ഡേറ്റിന്റെ അവിടെ ഒരു ഏരോ മാർക്ക് കണ്ടോ? ഏരോ മാർക്ക് അല്ല, ഒരു കുനിപ്പ് അല്ലെ, എന്താ പറയാ? കുനിപ്പ് കണ്ടു, ഒരു കുനിപ്പ് കണ്ടു. അതുമ്മ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കലണ്ടർ വരും, മെയ് മാസത്തെ കലണ്ടർ വരും. ആ മെയ് മാസത്തെ കലണ്ടർ വരുമ്പോ അവിടെ സെറ്റ് എന്ന് പറഞ്ഞ ക്ലിയർ കാണാം, ക്യാൻസൽ കാണാം, സെറ്റ് കാണാം. ആ സെറ്റുമ്മ തൊട്ടാൽ മതി വെറുതെ. ചിലപ്പോ ഡേറ്റ് മാറിയായിരിക്കും കിടക്കണ വെച്ചാല് ഡേറ്റ് എത്രയാണെന്ന് വെച്ചാൽ അതാക്കിയിട്ട് സെറ്റ് ആക്കാം. അടിയില് സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ട് ബ്ലൂ കളറിൽ ഒരു സംഭവം കാണാം. ബ്ലൂ കളറിൽ സബ്മിറ്റ് ആണ്, അല്ലെങ്കിൽ സമർപ്പിക്കുക, മലയാളത്തിലാണെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടാവും.
ഫോം കിട്ടിയില്ല എല്ലാവർക്കും? സബ്ജക്റ്റിൽ എന്താ എഴുതണ്ടേ? സബ്ജക്റ്റ് വന്നിട്ടുണ്ടല്ലോ. സബ്മിറ്റുമ്പോ തൊട്ടാ മതി. സബ്മിറ്റുമ്പോ തൊട്ടോ കാര്യം വന്നല്ലോ ഒരാളുടെ. സബ്ജക്റ്റ് ആണ് വന്നിരിക്കുന്നത്. സബ്ജക്റ്റ് ഒന്നും ഇല്ല. നെയിം ഫോൺ നമ്പറേ ഉള്ളൂ. ഡേറ്റ്, നെയിം ഫോൺ നമ്പർ, ഡേറ്റ് 3 ഉണ്ട്. ഇപ്പൊ പഠിച്ചു മാതാജി സബ്മിറ്റ് എന്നായിരിക്കും കിടക്കുന്നത്, അതിൽ തൊട്ടാ മതി മാതാജി. ഇപ്പൊ ആരോ വെറുതെ വിട്ടിട്ടുണ്ട്, ഒന്നും ഫില്ല് ചെയ്യാണ്ട് വെറുതെ വിട്ടിട്ടുണ്ട്. ആരുടെ ഫോം വന്നിട്ടുണ്ട്. അതല്ല അത് ഞാൻ സെറ്റ് എന്നുള്ളത് അമർത്തിയതിന്, അപ്പൊ എന്റെ വന്നതാ ഡേറ്റ് മാത്രം. മറ്റേ ഞാൻ എന്റെ വന്നിട്ടുണ്ടല്ലോ മറ്റേ ഓൾറെഡി വന്നിട്ടുണ്ട്. ഈ 4 പേരുടെ അറ്റൻഡൻസ് വരാനുണ്ട്. നമ്മള് 6:30 മണിക്കൂറായി. ഹരേ കൃഷ്ണ. ഇതിൽ വരാത്തവര് ഞാൻ 4:30 മുതല് മംഗളാരതിക്ക് നെറ്റ് കഴിഞ്ഞാവോ അറിയില്ല. ആരോടെ പറഞ്ഞ? പ്രഭാചര പ്രഭു പറഞ്ഞ 4:30 മുതല് നെറ്റ് കഴിഞ്ഞല്ലോ. മംഗളാരതി കയറി സംശയം. കൂടുതൽ സമയം 4:30 തൊട്ട് 5 മണി വരെ ഇരുന്നാ മതി. നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ കേട്ടോ. 4:30 തൊട്ട് 5 മണി വരെ അറ്റൻഡൻസ് കിട്ടുക ആ സമയത്താണ്. 4:30 തൊട്ട് 5 മണി വരെ അതിനുള്ളിലാണ് അറ്റൻഡൻസ് വരുന്നത്. അപ്പൊ 4:30 തൊട്ട് 5 മണിയാകുമ്പോ അത് കഴിഞ്ഞാൽ ലീവ് ആവാം അല്ലെ? നെറ്റ് പ്രോബ്ലം ഉള്ളവരൊക്കെ ലീവ് ചെയ്തോളൂ. 5 മണി കഴിഞ്ഞാൽ 5 മണി വരെ ഇരുന്നാൽ മതി. 5 മണി കഴിഞ്ഞിട്ട് ഇറങ്ങാം. 5:01 ആയാലും കുഴപ്പമില്ല. ആ 1/2 മണിക്കൂറാണ് അറ്റൻഡൻസ് എടുക്കുന്നത്. 4:30 തൊട്ട് 5 മണി വരെയുള്ളവരെയാണ് എടുക്കുന്നത്. മാതാജി ഞാൻ സബ്മിറ്റ് കൊടുത്തിട്ടുണ്ട്. വന്നിട്ടുണ്ടോ? ഇല്ല മാതാജി, വന്നിട്ടില്ല കേട്ടോ. എന്തോ മിസ്റ്റേക്ക് ഇപ്പോഴും ഉണ്ട്. നമ്മള് ഇത് ഇനി അതിരുന്ന് നമ്മള് നേരം പോകും. ഒന്ന് ഞാൻ മറന്നുപോയി ഇത്. ഭാരതി മാതാജിന് വന്നു. ഭാരതി മാതാജിന് വന്നു കേട്ടോ. ഹരേ കൃഷ്ണ. പ്രഭുവിന്റെ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ചെയ്തോ. ഓക്കെ. ഇനി ആരെ മോഹനം പ്രഭുവിന്റെ ചെയ്യാനുണ്ട്? ഒന്ന് ചെയ്തോളൂ മാതാജി. സുജിത മാതാജി ഇന്നും കൂടി ചെയ്തിട്ട് നമുക്ക് നാളേക്ക് ഓക്കെ ആക്കാം. പറഞ്ഞു കൊടുത്തിട്ട് മോഹനം പ്രഭുവിന്റെ ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി 2ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. 72 ശ്ലോകങ്ങൾ അല്ലെ നമ്മളെ 2ാമത്തെ അധ്യായത്തില്. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പോൾ സഞ്ജയൻ പറയാണ്, അങ്ങനെ കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ട് മധുസൂദനൻ അപ്പൊ ഭഗവാന്റെ പേരാണ് മധുസൂദനൻ അല്ലെ. മധുസൂദനൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? മധുസൂദന എന്ന നാമം ഇവിടെ അർത്ഥവത്താണ്. പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. കൂടെ മധുസൂദന എന്ന് ഭഗവാനെ സംബോധന ചെയ്യാനായിട്ട് എന്തുകൊണ്ടാ കാരണം? മധു എന്ന രാക്ഷസനെ ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഭഗവാൻ കൊന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അർജുനൻ എങ്ങനെയാണ് പറഞ്ഞത്? അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കാനാണ്. അപ്പൊ ഈ അസുരനെ പോലെയാണ് ഇവിടെ എന്തിന് പറയുന്നത്? അർജുനന്റെ ഈ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. അതാണ് ഇവിടെ പറഞ്ഞത്. വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കാനായിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ എങ്ങനെ സംബോധന ചെയ്യുന്നത്? മധുസൂദന എന്ന് പറയണം. അപ്പൊ അർജുനന് ആവശ്യം ഇപ്പൊ അതാണ്, ആ കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ആ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. അത് ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും, മധുസൂദന് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. എവിടെയാണ് കരുണ കാണിക്ക?
മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോട് കരുണ കാട്ടുന്നത് ബുദ്ധിശൂന്യതയാണ്. അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരത്തെ രക്ഷിച്ചു എന്നുകൊണ്ടത് മാത്രം ഒരാൾ രക്ഷപ്പെടുന്നില്ല. ഇതറിയാതെ ആ വസ്ത്രത്തിനെ കുറിച്ച് വൃഥാ വിലപിക്കുന്ന ഒരാളെ ശൂദ്രനായിട്ട് മാത്രമേ കരുതാനാകൂ. അനാവശ്യമായി ദുഃഖിക്കുകയാണ് അയാൾ. ഇവിടെ പറയുന്നത് നമ്മൾ പറഞ്ഞല്ലേ, വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. ആ ഉദ്ദേശത്തിലാണ് ഇവിടെ ഭഗവാൻ എങ്ങനെ സംബോധന ചെയ്യുന്നത്, മധുസൂദന എന്ന് സംബോധന ചെയ്യുന്നത്. അപ്പൊ എവിടെയാണ് കരുണ കാണിക്കേണ്ടത് എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. ഒരാൾക്കും അറിയില്ല എന്താണ് എവിടെയാണ് നമുക്ക് കരുണ കാണിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോട് കരുണ കാട്ടുന്നത് ബുദ്ധിശൂന്യതയാണ്. അപ്പൊ നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയോട് ആണ് നമ്മൾ എന്ത് കാണിക്കുന്നത്? ഉടുപ്പിനോട്, ആ വ്യക്തിയുടെ ഉടുപ്പിനോടാണ് കരുണ കാണിക്കുന്നത്. അത് ബുദ്ധിശൂന്യതയാണ്. അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരത്തെ രക്ഷിച്ചു എന്നത് കൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുന്നില്ല. അപ്പൊ അജ്ഞാനമാകുന്ന കടല്, ഇവിടെ എന്താ പറഞ്ഞത്? അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു ഭൗതിക ശരീരത്തെ രക്ഷിച്ചത് കൊണ്ട് മാത്രം അയാൾക്ക് എന്ത് സാധിക്കില്ല? രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? ആ അജ്ഞാനത്തിൽ നിന്നാണ് രക്ഷിക്കേണ്ടത്. അജ്ഞാനമാകുന്ന കടലിൽ വീണ് കഴിഞ്ഞാൽ ആ ശരീരത്തെ, ഭൗതിക ശരീരത്തെ രക്ഷിച്ചത് കൊണ്ട് മാത്രം, ഭൗതിക ശരീരം എന്ന് പറഞ്ഞ ഒരു പുറത്തോടാണ്, ആ ഒരു കവറ് മാത്രം രക്ഷിച്ചത് കൊണ്ട് അയാൾ രക്ഷപ്പെടുന്നില്ല. നമ്മൾ എന്ത് വേണം? ആ അജ്ഞാനം ഇല്ലാതാക്കണം. ആ കടല്, ആ അജ്ഞാനം ഭൗതിക ശരീരത്തെ രക്ഷിക്കുകയല്ല വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? അജ്ഞാനം തന്നെ ഇല്ലാതാക്കാണ് വേണ്ടത്. ഇതറിയാതെ ആ വസ്ത്രത്തിനെ കുറിച്ച് വൃഥാ വിലപിക്കുന്ന ഒരാളെ ശൂദ്രനായിട്ട് മാത്രമേ കരുതാവൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ പുറം ചട്ടയെ കുറിച്ച്, പുറം കവറിനെ കുറിച്ച്, വസ്ത്രത്തെ കുറിച്ചാണ് നമ്മൾ വിലപിച്ചുകൊണ്ടിരിക്കുന്നത്. സദാ വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്താണ്? ശൂദ്രനായിട്ടാണ് കരുതേണ്ടത്. കാരണം അനാവശ്യമായിട്ട് ദുഃഖിക്കുകയാണ് അയാള്. പക്ഷെ അർജുനൻ ഇവിടെ ആരാണ്? അർജുനൻ ക്ഷത്രിയനാണ്. അപ്പൊ അർജുനനെ സംബന്ധിച്ചത് അനുയോജ്യമായ കാര്യമല്ല. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞു ശൂദ്രര്, ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ 4 എണ്ണത്തില് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ശൂദ്രർ വെച്ചാൽ ഏറ്റവും താഴ്ന്ന വിഭാഗത്തിലുള്ളവരാണ്, ബുദ്ധി കുറഞ്ഞവരാണ് ഒക്കെ നമുക്ക് പറയാം. അവര് സേവനം ചെയ്യാന്നുള്ളതാണ് അവരുടെ കർത്തവ്യം തന്നെ പറയുന്നത്. പക്ഷെ ഇവിടെ അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം തന്നെ എന്താണ്? ക്ഷത്രിയൻ ഇതൊന്നും ക്ഷത്രിയനിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മൾ ക്ഷത്രിയൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമുക്കറിയാം സംരക്ഷിക്കേണ്ടവനാണ് ക്ഷത്രിയൻ. അപ്പൊ അർജുനൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ് പറയണത്? അർജുനനിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള പെരുമാറ്റം പ്രതീക്ഷിക്കുന്നില്ല. കാരണം അർജുനൻ അങ്ങനെ ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല. ഇവിടെ എങ്ങനെയാ പറയുന്നത്? മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ഉടുപ്പിനോട് കരുണ കാണിക്കുക, അതാണ് ഇവിടെ ചെയ്യുന്ന. അജ്ഞാനമാകുന്ന ആ കടലിൽ വീണ ഭൗതിക ശരീരത്തെ രക്ഷിച്ചു എന്നത് കൊണ്ട് മാത്രം ഒരാള് രക്ഷപ്പെടുന്നില്ല. ശ്ലോകം 2. ശ്രീ ഭഗവാൻ ഉവാച കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസുർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? പ്രിയപ്പെട്ട അർജുന. അപ്പൊ ഭഗവാൻ പറയുന്ന ഒഫീഷ്യലി ആയിട്ട് പറയില്ല, ഏറ്റവും ശ്ലോകം തുടങ്ങുന്നത് എവിടെയാണ്? ഇവിടെയാണ്. ഇതിനു മുന്നേ 1-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഒരു ശ്ലോകം പറയുന്നുണ്ട്. ഏതാണെന്ന് അറിയാവോ? 1-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്ന ശ്ലോകം? 1-ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകം ഭഗവാൻ പറഞ്ഞല്ലോ. ഏതാന്ന് മനസ്സിലായോ? 31. 31? അതെ മാതാജി. 31 അല്ലല്ലോ. അല്ലേ? 1-ാമത്തെ അധ്യായത്തിൽ ഏത് ശ്ലോകം ഭഗവാൻ പറയുന്നത്? ഭഗവാൻ അർജുനനെ ഗുഡാകേശ വിളിച്ചുകൊണ്ടുള്ള ഗുഡാകേശൻ അർജുനനെ വിളിക്കുന്നത് സഞ്ജയനല്ലേ പറയുന്നത് ശ്ലോകം? ശ്ലോകം 25. ശ്ലോകം 25. സർവേഷാമുവാച പാർത്ഥ പശ്യേതാൻ സമവേദാൻ ഗുരുനിധി. ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ചമഹീക്ഷിതം ഉവാച പാർത്ഥ പശ്യേതാൻ സമവേദ ഗുരുനിധി. അതാണ് പറയുന്നത്. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, അല്ലെ? ഭഗവാൻ പറഞ്ഞു. ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കുക. അത് ഈ ശ്ലോകം പറയുന്നത് ആചാര്യന്മാര് പറഞ്ഞത് ശരിക്കും ഭഗവാൻ അർജുനനെ കളിയാക്കി പറഞ്ഞതായിട്ടാണ്. അതായത്
അർജുനൻ പറഞ്ഞല്ലോ എല്ലാവരെയും കാണണം എന്ന് പറഞ്ഞപ്പോ 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്താനായിട്ട് പറഞ്ഞില്ലേ? ആരൊക്കെയാണ് ആ ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്ര പുത്രന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി യുദ്ധത്തിന് ഒരുങ്ങി വന്നിരിക്കുന്നവരെ ഞാനൊന്ന് കാണട്ടെ എന്നാണ് അർജുനൻ അവിടെ പറയുന്നത്, അല്ലെ? അപ്പൊ അത് ഇവിടെ അർജുനൻ ആ പറഞ്ഞതിനെ കളിയാക്കിയിട്ടാണ് ശരിക്കും ആരിവിടെ പറയുന്നത്, ഭഗവാൻ പറയുന്നത്. കാരണം അർജുനനിൽ നിന്ന് അങ്ങനെ ഒരു മാറ്റം ആര് പ്രതീക്ഷിച്ചിരുന്നായിരുന്നില്ല? ഭഗവാൻ. അപ്പൊ അർജുനൻ അവിടെ ആ രീതിയിലാണ് അത് സംസാരിക്കുന്നത് കേട്ടോ. ഭഗവാൻ പറയുന്ന ആദ്യത്തെ ശ്ലോകം അവിടെയാണ്. ഇപ്പൊ ഇത് 2ാമത്തെ അധ്യായത്തിൽ ഇപ്പൊ ഈ ശ്ലോകം പറയുന്നത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരിജുഷ്ടമസുർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ഇപ്പൊ ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കായിരിക്കും നിന്നെ ഇത് കൊണ്ടുപോകുക എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അർജുനന് എന്താ സംഭവിക്കേണ്ടത്? ശരിക്കും ക്ഷത്രിയനാണ്. ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് യോജിച്ചതല്ല ഇതൊന്നും. അപ്പൊ നിന്നെ ഉപരിലോകങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകില്ല, നേരെ തിരിച്ച് നിന്റെതാണ് നിന്റെ കീർത്തി മുഴുവൻ നഷ്ടപ്പെടാ ചെയ്യുന്നത്. ആ കീർത്തിയിലേക്ക് നിന്നെ പറ്റി എല്ലാവരും എന്താ പറയാ? അർജുനനെ പറ്റി എല്ലാവരും മോശമായിട്ട് പറയും. നീ ഒരു ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ചെയ്യാതാകുമ്പോ നിന്നെല്ലാവരും, നിന്റെ കീർത്തി നഷ്ടപ്പെടും, നിന്നെല്ലാവരും പഴിച്ച് സംസാരിക്കും. അപ്പൊ അതുകൊണ്ട് നിന്നെ അത് ഉപരിലോകങ്ങളിലേക്ക് കൊണ്ടുപോകില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. നിരപേക്ഷ തത്വ സാക്ഷാത്കാരം 3 വിധത്തിലാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ ശ്രമിക്കുന്നത്? അർജുനന് ആ സാക്ഷാത്കാരത്തിലേക്ക്, ആത്മസാക്ഷാത്കാരം നേടേണ്ട വഴിയിലേക്ക് തിരിച്ചുവിടാനായിട്ടാണ് നോക്കുന്നത്. കാരണം അർജുനൻ ഇപ്പൊ ഏതൊരവസ്ഥയിലാണ്? ശാരീരിക ബോധത്തിലാണ്. അതുകൊണ്ടാണ് തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെ കുറിച്ച് വിലപിച്ചു കൊണ്ടിരിക്കുന്നത്, ശാരീരിക ബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ഉടുപ്പ് രക്ഷിക്കുക, അതാണ് ഇവിടെ അർജുനൻ ചിന്തിക്കുന്നത്. അപ്പോ അർജുനനെ ഭഗവാൻ എന്തിലേക്കാണ് കൊണ്ടുപോകുന്നത്? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകാനാണ് ആദ്യം ശ്രമിക്കുന്നത്. ആ നിരപേക്ഷ തത്വ സാക്ഷാത്കാരം 3 വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന്, ബ്രഹ്മം അഥവാ അവ്യക്തിഗതവും സർവ്വവ്യാപിയുമായിട്ടുള്ള ആത്മാവ്. പരമാത്മാവ് അഥവാ ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ പരമ പുരുഷ ഭാവേന സ്ഥാനിയായിട്ട് കുടികൊള്ളുന്ന നിരപേക്ഷ തത്വം പരമാത്മാവ്. ഭഗവാൻ അഥവാ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. അതിന് സൂര്യപ്രകാശം, സൂര്യ ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. ഇവിടെ പറയുന്നത് ബ്രഹ്മം, പിന്നെ അഥവാ അവ്യക്തിഗതവും സർവ്വവ്യാപിയുമായിട്ടുള്ള ആത്മാവ്, പരമാത്മാവ്. നിരപേക്ഷ സത്യത്തിന്റെ സാക്ഷാത്കാരം 3 തരത്തില്. ബ്രഹ്മം, അവ്യക്തിഗതനും വ്യാപിയുമാണ് ആത്മാവ്. പരമാത്മാവ് അഥവാ ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ പരമപുരുഷ ഭാവേനെ സ്ഥാനിയായിട്ട് കുടികൊള്ളുന്ന നിരപേക്ഷ തത്വം അഥവാ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ. ഏതാണ് പറഞ്ഞ? പരമാത്മാവ് ഓരോ ജീവിയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമപുരുഷ ഭാവേനെ സ്ഥാനിയായിട്ട് കുടികൊള്ളുന്ന നിരപേക്ഷ തത്വം ഭഗവാൻ, പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അങ്ങനെ 3 ഭാവത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ആ നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതായത് ഇവിടെ പറയുന്നുണ്ട്, ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകം കോട്ട് ചെയ്യുന്നുണ്ട്. ഭാഗവതത്തിൽ പറഞ്ഞ 1-ാം സ്കന്ധം 2-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നത്, വദന്തി തത്വിധം തത്വം യജ്ഞാനമുത്തേയം ബ്രഹ്മേതി പരമാത്മേവിധി ഭഗവാനീതി ശബ്ദത്തെ. ആ പരമസത്യത്തെ അറിയുന്നവർ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. ഒന്ന് ബ്രഹ്മമായിട്ടും, പരമാത്മാവായിട്ടും, ഭഗവാനായിട്ടും. അതിനെ താരതമ്യം ചെയ്യാനായിട്ടാണ് ഇവിടെ എന്തിനോട് പറയുന്നത്? ഉപയോഗിക്കുന്നതാണ്. സൂര്യപ്രകാശമായിട്ടും, സൂര്യന്റെ ഉപരിതലമായിട്ടും, സൂര്യഗ്രഹമായിട്ടും. അങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ ഭാവത്തിനെ നമുക്ക് ഉപമിക്കാനായിട്ട് സാധിക്കും. സൂര്യന്റെ പ്രകാശം, സൂര്യന്റെ ഉപരിതലം, സൂര്യന്റെ ഗ്രഹം. അങ്ങനെയാണ് നമ്മൾ ആ ബ്രഹ്മത്തെയും പിന്നെ അതുപോലെ തന്നെ പരമാത്മാവിനെയും ഭഗവാനെയും ഉപമിക്കുന്നത്. അപ്പൊ സൂര്യപ്രകാശം എന്ന് പറയുമ്പോൾ എന്താണ്? ഫസ്റ്റത്തെ ബ്രഹ്മം,
ആ പ്രകാശത്തിന്റെ നമുക്ക് ആ സൂര്യദേവനെ നമ്മൾ അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. അപ്പൊ നമ്മളിവിടെ എന്ത് മനസ്സിലാക്കുന്നുള്ളൂ? ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മാത്രമുള്ളൂ? ഒരു പ്രകാശം മാത്രമേ ഉള്ളൂ. ആ പ്രകാശം നമ്മളിപ്പോ ഇവിടെ കാണുമ്പോ ഈ പ്രകാശം നമ്മൾ കാണുന്നുണ്ട്. ആ പ്രകാശത്തിന്റെ പിന്നിൽ ഒരു ദേവൻ ഉണ്ടെന്നോ അതിനൊരു ഉപരിതലം ഉണ്ടെന്നോ നമുക്ക് അറിയാൻ സാധിക്കില്ല. അതാണ് എന്ത് പറയണത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഒന്നും അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പ്രകാശത്തിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്താണ് സൂര്യന്റെ ഉപരിതലം. ഒന്നും കൂടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആ സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്, ഉപരിതലം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മൾ ക്ഷമയോടെ കാത്തിരുന്ന് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? സൂര്യന്റെ ഗ്രഹം കാണാനായിട്ട് സാധിക്കും. അവിടെ ഒരു സൂര്യദേവൻ ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ദേവന് നമുക്ക് സേവനം ചെയ്യാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് എന്ത്? സൂര്യഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ സൂര്യന്റെ പ്രകാശം നോക്കുമ്പോ, പ്രകാശം മാത്രം കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഉപരിതലം ഉണ്ടെന്നോ ഒരു ഗ്രഹം ഉണ്ടെന്നോ നമുക്ക് അറിയാൻ സാധിക്കില്ല. പിന്നെ നമ്മളെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നമ്മളത് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് അറിയുന്നത്? ആ സൂര്യന്റെ ഉപരിതലം കാണാൻ സാധിക്കുന്നതും പിന്നെ നമ്മൾ പോകുമ്പോൾ നമുക്ക് എന്തറിയാൻ പറ്റും? സൂര്യന്റെ ഗ്രഹത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് വേറൊരു ഉദാഹരണം കൂടി നമുക്ക് പറയാം. അതായത് നമ്മളൊരു ട്രെയിനിനെ കുറിച്ച് പറയാം നമുക്ക്. അപ്പൊ ഇത്തിരി കൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കുറച്ചു പേര് ട്രെയിൻ കാണാൻ പോകണം ആദ്യമായിട്ട്. അപ്പൊ ട്രെയിൻ കാണുമ്പോ ഒരു കൂട്ടര് ആ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്നിട്ട് ആ ട്രെയിൻ ദൂരെ നിന്ന് വരുന്നത് കണ്ടു. ട്രെയിൻ വരുന്നത് കണ്ടപ്പോ ട്രെയിൻ നോക്കിയിട്ട് തിരിച്ചു പോയി. ട്രെയിൻ കണ്ടു, അപ്പൊ അവരവിടെ നിന്നൊന്നില്ല, അവർ ക്ഷമയോടെ നിന്നില്ല. അവരെന്താ ചെയ്യുന്നത്? ആ ട്രെയിൻ കണ്ടു, അവർ തിരിച്ചു പോയി. അപ്പൊ ആ ട്രെയിൻ വരുമ്പോ എന്താണ്? ഫ്രണ്ടിൽ ലൈറ്റ് ഇട്ട് നല്ല വെളിച്ചത്തിൽ ട്രെയിൻ വരാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ട്രെയിൻ എന്ന് പറഞ്ഞ എന്താണ്? ആ പ്രകാശം മാത്രമേ അവർ കാണുന്നുള്ളൂ. കാരണം ആ ട്രെയിനിന്റെ പ്രകാശം ഇങ്ങനെ അടിക്കുമ്പോ ബാക്കിലുള്ള അതിന്റെ എഞ്ചിനൊന്നും നമുക്ക് കാണുന്നില്ല. അപ്പൊ നമ്മളെ ധാരണയിൽ എന്താണ്? ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശമാണ്. ആദ്യത്തെ ഗ്രൂപ്പുകാര് അവരെന്താണ്? അവിടെ ക്ഷമയോടെ അവിടെ നിന്നില്ല. അവര് ട്രെയിൻ എന്താണെന്ന് ജസ്റ്റ് ഇങ്ങനെ കണ്ടു, ദൂരെ നിന്ന് വരുന്നത് കണ്ടു, ഭയങ്കര ലൈറ്റ് അടിച്ച് വരാണ്. അപ്പൊ ആ ലൈറ്റ് കണ്ടപ്പോ അവർക്ക് തോന്നി എന്താണ്? ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശമാണ്. അതാണ്. അവര് തിരിച്ചുപോയി. അപ്പൊ അവര് ഓട്ടോമാറ്റിക്കലി ട്രെയിൻ എന്താണെന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? ട്രെയിൻ എന്ന് പറഞ്ഞാൽ പ്രകാശമാണെന്ന് പറയും. അവർക്ക് അതിനപ്പുറം അറിയില്ല. രണ്ടാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? അവര് അവിടെ തന്നെ നിന്നു. ആ ട്രെയിൻ വന്നു, ട്രെയിൻ സ്റ്റേഷനിൽ നിന്നപ്പോ അവർക്ക് എന്ത് മനസ്സിലായി? ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ പെട്ടികൾ അടക്കി വെച്ചിട്ടുണ്ട്. പെട്ടികൾ അടക്കി വെച്ചിട്ടുണ്ട്, അതിൽ ഇടയിൽ ജനലുണ്ട്. അവർക്ക് അത്രേ മനസ്സിലായുള്ളൂ. അപ്പൊ രണ്ടാമത്തെ കൂട്ടർക്ക് എന്താ മനസ്സിലായത്? ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ നീളത്തിലുള്ള ഒരു വണ്ടിയാണ്, അതിൽ കുറെ പെട്ടികൾ അടക്കി വെച്ചിട്ടുണ്ട്, ബോക്സ് പോലെ ഇങ്ങനെ അടക്കി വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് അത്രയാണ് അവർക്ക് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ കൂട്ടർക്ക് മനസ്സിലാവുന്നത് അല്ലെ? അപ്പൊ അവർക്ക് കുറച്ചും കൂടിയും അറിയാൻ സാധിച്ചു. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തവർ എന്ത് ചെയ്തു? ട്രെയിൻ വന്നു, അവരവിടെ നിന്നു, ട്രെയിനോടെ നിന്നു. അവര് ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോ അവർക്ക് എന്ത് മനസ്സിലായി? ആ ട്രെയിനിന്റെ ഉള്ളില് വിശാലമായിട്ട് ഇരിക്കാനായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്, ബാത്റൂം ഉണ്ട്, അങ്ങനെ കുറെ സൗകര്യങ്ങളുണ്ട്, കുറെ സീറ്റുകൾ ഉണ്ട് എന്നൊക്കെ ഉള്ള ആർക്ക് മനസ്സിലായി? മൂന്നാമത്തെ ഗ്രൂപ്പ് ആർക്ക് മനസ്സിലായി. അപ്പോ ഈ ട്രെയിൻ അപ്പൊ ഒരു വ്യക്തിനോട് അപ്പൊ ഈ 3 പേരെടുത്ത് ട്രെയിനിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ വ്യക്തി എന്താ പറയാ? ട്രെയിൻ എന്ന് പറഞ്ഞാല് പ്രകാശാണ്. രണ്ടാമത്തെ വ്യക്തി എന്ത് പറയും? ട്രെയിൻ എന്ന് പറഞ്ഞാല് കുറെ പെട്ടികൾ അടക്കി പെട്ടിയുള്ള ഒരു വണ്ടി. അത്രേ അവർക്ക് അറിയുള്ളൂ. പക്ഷെ മൂന്നാമത്തെ വ്യക്തി എന്ത് പറയും? ട്രെയിൻ എന്ന് പറഞ്ഞാല് കുറെ സൗകര്യമുള്ള കുറെ മുറികളുണ്ട്, കുറെ സൗകര്യമുണ്ട്, ഇരിക്കാനുണ്ട്, കെടുക്കാനുണ്ട്, ഭക്ഷണം കഴിക്കാൻ ട്രയുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? മൂന്നാമത്തെ വ്യക്തിക്ക് അറിയാൻ പറ്റും. അപ്പൊ ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ആർക്കാ സാധിക്കുന്നത്? ആ പറഞ്ഞ അല്ലെ? അപ്പൊ ട്രെയിനിനെ കുറിച്ച് അറിയാൻ സാധിച്ചത് ശരിയായ രീതിയിൽ കറക്റ്റ് ആയിട്ട് ആർക്കാ അറിയുന്നത്? ആ മൂന്നാമത്തെ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെയാണ്. കാരണം ആ മൂന്നാമത്തെ വ്യക്തി ക്ഷമയോടുകൂടി അവിടെ നിന്നത് കൊണ്ടാണ് അത് സാധിച്ചത്, അല്ലാത്തവർക്ക് അറിയുന്നില്ല. അതേപോലെ തന്നെയാണ് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ബ്രഹ്മത്തെ കുറിച്ച് അറിയുന്നത് എങ്ങനെയുള്ളവരാണ്? ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തവര്. ആ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രകാശാണെന്ന് പറഞ്ഞു. നമ്മളത് ക്ഷമയോടുകൂടി നമ്മൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? ക്ഷമ വേണം. ക്ഷമയോടുകൂടി നമ്മൾ ഭക്തവാന്റെ സേവനം ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ബ്രഹ്മം എന്താണെന്ന് അറിയാൻ സാധിക്കുന്നു, പരമാത്മാവായിട്ട് അറിയാൻ സാധിക്കുന്നതും പിന്നെ ഭഗവാനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നു. അപ്പോ അതിന് നമുക്ക് എന്താ ക്ഷമ ആവശ്യമാണ്. നമ്മൾ ക്ഷമയോടുകൂടി ഇത് ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്കിത്
ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അറിയാൻ സാധിക്കും. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, ആ ജ്യോതിസിനെയാണ് എന്ത് പറയുന്നത് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നവര്, ബ്രഹ്മത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്, ആ പ്രകാശത്തിൽ ലയിക്കുക. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഭഗവാനെ സേവിക്കുകയാണ്, ബ്രഹ്മമായിട്ട് ഭഗവാനെ സേവിക്കുകയാണെന്ന് പറഞ്ഞല്ലേ നമ്മള്. ബ്രഹ്മമായിട്ട് ഭഗവാനല്ല, ഭഗവാനൊരു രൂപമില്ല. ബ്രഹ്മത്തിലുള്ളവർ എന്താ ചിന്തിക്കുന്നത്? ഭഗവാനൊരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് ബ്രഹ്മത്തിലുള്ളവര്, ബ്രഹ്മം ആയിട്ട് ചിന്തിക്കുന്നവര്. ഭഗവാനൊരു രൂപമില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോ അവർക്ക് എന്താണ്? ആ ഭഗവാനൊരു രൂപമില്ല. അപ്പൊ അവർക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് മാത്രം അറിയുള്ളൂ? ഒരു പ്രകാശം മാത്രം അറിയുള്ളൂ. ഇപ്പൊ ട്രെയിനിന്റെ പറഞ്ഞ പോലെ, ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഒരു പ്രകാശം മാത്രമാണ്. അതേപോലെ തന്നെയാണ് ഈശോപനിഷത്തിൽ പഠിച്ചിട്ടുള്ളത് അല്ലേ മന്ദാജി? ഈശോപനിഷത്തിലെ ശ്ലോകത്തിൽ പഠിച്ചിട്ടുള്ളത്. ലോകത്തിലുള്ളത്. ഇപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് എന്താണ്? ഒരു പ്രകാശം മാത്രമാണ് ബ്രഹ്മം. അതിനപ്പുറം അവർക്കൊന്നും അറിയില്ല. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ല പ്രകാശം, ഭഗവാന്റെ ശരീരത്തിൽ വരുന്ന ഒരു പ്രകാശം, ആ ജ്യോതി, ബ്രഹ്മജ്യോതി. അതാണ് എന്ത് ഈ ഫസ്റ്റത്തെ കൂട്ടരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ അവര് ആ ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്, ഭഗവാന്റെ ആ പ്രകാശത്തിലേക്കാണ് ലയിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് അവിടെ ചെയ്യാൻ ഒന്നുമില്ല. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാലും ഇവര് വീണ്ടും എന്താണ്? വീണ്ടും അറിയാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? വീണ്ടും ഒരു ജന്മം എടുത്തിട്ട് പിന്നെയും അവർക്ക് ഭഗവാനായിട്ടും പരമാത്മാവായിട്ടും ഒക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നാമത്തെ. രണ്ടാമത്തെ കൂട്ടർ എന്താണ്? രണ്ടാമത്തത് കുറച്ചും കൂടി അറിയുന്നുണ്ട് നമ്മൾ പറഞ്ഞു അല്ലെ. രണ്ടാമത്തെ പരമാത്മാവായിട്ട് ഭഗവാൻ ആരാധിക്കുന്നവര്. അപ്പൊ പരമാത്മാവായിട്ട് ഭഗവാൻ ആരാധിക്കാന്ന് വെച്ചാൽ ചതുർഭുജ രൂപത്തില് ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടി നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കുക. ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? രണ്ടാമത്തെ പറയുന്നത് പരമാത്മാ സാക്ഷാത്കാരം, പരമാത്മാവായിട്ട് സാക്ഷാത്കരിക്കുക. അപ്പൊ പരമാത്മാവായിട്ടിരിക്കുമ്പോ നമുക്ക് എന്തറിയാൻ സാധിക്കും? ഇത് ധ്യാനത്തിലൂടെയാണ് നമുക്ക് സാധിക്കുന്നത്. നമ്മളിത് എങ്ങനെ ചെയ്യുന്നത്? ധ്യാനിച്ചുകൊണ്ട്. നമ്മൾ ധ്യാനത്തിലൂടെ എത്രയോ ജന്മങ്ങള് വർഷങ്ങൾ ധ്യാനിച്ചിട്ടാണ് നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ഈ പരമാത്മാ സാക്ഷാത്കാരം നേടുമ്പോ നമ്മുടെ ഉള്ളില്, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. പരമാത്മാവ് എന്ന് വെച്ചാൽ എന്താണ്? ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാന്റെ ആ മൂർത്തി രൂപം, അതാണ് പരമാത്മാ രൂപം. പരമാത്മാവായിട്ട് ഭഗവാനെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം പറയുന്നത്. പക്ഷെ അതിന്റെ പ്രോബ്ലം എന്താണ്? കുറേ ജന്മങ്ങൾ എടുക്കാം, വർഷങ്ങൾ എടുക്കാം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക. അപ്പൊ നമ്മൾ ആ ട്രെയിനിന്റെ മൂന്നാമത്തെ കൂട്ടരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അവർക്ക് എന്തറിയാൻ സാധിക്കും? ആ ട്രെയിനെ കുറിച്ച് ശരിക്കും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാന്റെ സാക്ഷാത്കാരം. ഭക്തന്മാർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മള് ഈ ബ്രഹ്മവും പരമാത്മാവും കഴിഞ്ഞ് ക്ഷമയോടുകൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് ആരെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ഭഗവാനെ അറിയാൻ സാധിക്കും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഭഗവാൻ അറിയാൻ പറ്റില്ല. നമ്മൾ എന്ത് വേണം? ക്ഷമയോട് കൂടിയിട്ട്, ആചാര്യന്മാര് പറയുന്നത് പോലെ ക്ഷമയോട് കൂടി അനുസരിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ അറിയാനായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നത്. അപ്പൊ 3 സാക്ഷാത്കാരം, ഒന്ന് ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ആ 3 എണ്ണത്തിനെ നമുക്ക് എന്തിനായിട്ട് താരതമ്യപ്പെടുത്താം, ഉപമിക്കാൻ സാധിക്കും? സൂര്യപ്രകാശമായിട്ടും സൂര്യന്റെ ഉപരിതലമായിട്ടും സൂര്യന്റെ ഗ്രഹമായിട്ടും. അപ്പൊ ഈ സൂര്യഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഭഗവത് സാക്ഷാത്കാരം, അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ആ സൂര്യഗ്രഹത്തിൽ പോകാൻ സാധിക്കും, നമുക്ക് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഫിസിക്കലി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം പറയുന്നത്. അതായത് വ്യക്തി രൂപത്തിൽ നമ്മൾ കാണാൻ ആരെ? ഭഗവാന്. അതാണ് മൂന്നാമത്തെ സാക്ഷാത്കാരം, മൂന്നാമത്തെ ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. വേദവ്യാസന്റെ പിതാവും പ്രാമാണികനുമായ പരാശര മഹർഷി ഭഗവാൻ എന്ന സംസ്കൃത വാക്കിനെ നിർവചിച്ചത് ഇങ്ങനെയാണ്: സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന നിർവചനം ആരാണ് കൊടുത്തിരിക്കുന്നത്? മഹർഷി, പരാശര മഹർഷിയാണ്. അദ്ദേഹം വ്യാസദേവന്റെ പിതാവാണ്. ആ മഹർഷി നൽകിയിട്ട് 6 ഭഗങ്ങൾ, 6 ഐശ്വര്യങ്ങൾ തികഞ്ഞ ഒരു വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന ആ പരമപുരുഷനാണ് ആര്? ഭഗവാൻ എന്നാണ് പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനം. ഇനിയിവിടെ എന്താ പറയണത്? അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണെന്ന് കണ്ടു.
അപ്പൊ നമുക്ക് ഈ മൂന്നെണ്ണത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം ഉണ്ട്. അതുകൊണ്ട് അടുത്തതിൽ നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അപ്പൊ എങ്ങനെയാണ് പരമാത്മാവായിട്ടുള്ള ഭഗവാനെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന നിർവചനം എന്താണ്? കുറെ സമ്പത്തും ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഈ 6 ഭാഗങ്ങള് 6 ഐശ്വര്യങ്ങള് പരിപൂർണമായിട്ടും ഉൾക്കൊള്ളുന്നത് ആരാണോ അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പരാശര മഹർഷി കൊടുത്തിരിക്കുന്ന നിർവചനം. അത് നാരായണത്തിലും മേൽപ്പത്തൂരും പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യം, സമ്പത്ത്, യശസ്, ശ്രീ, സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം. അതെ, ഉൾക്കൊള്ളുന്ന പരപുരുഷൻ. ആര്യൻ, ജീവിതത്തിന്റെ വിലയെന്തെന്നറിയാവുന്നവരും ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ആസ്പദമായ സംസ്കാരമുള്ളവരുമായ വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആര്യന്മാരെന്ന് പറയുന്നത്. ആര്യന്മാരെന്ന് പറയുന്നത് അനാര്യജുഷ്ടം അസൗർക്യം അകീർത്തികരം അർജുന അല്ലെ പറയണത്. അനാര്യന്മാരെന്ന് പറഞ്ഞ ആര്യന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്? അനാര്യജുഷ്ടം, ജീവിതത്തിന്റെ മൂല്യം അറിയാത്തവർക്ക് ഉണ്ടാകുന്ന. അപ്പൊ ആര്യൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ജീവിതത്തിന്റെ വില എന്തെന്ന് അറിയാവുന്നവരും ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ആസ്പദമായിട്ടുള്ള സംസ്കാര പ്രവർത്തികൾ ചെയ്യുന്നവരാണ് ആര്? ആര്യന്മാര്. ഇവിടെ എന്താ പറയണത്? അനാര്യജുഷ്ടം അസൗർക്യം എന്ന് പറഞ്ഞ അനാര്യനായിട്ട് പറയണത്. അപ്പൊ അവർക്ക് എന്താ അറിയില്ല? ഈ പറഞ്ഞ പോലെ ജീവിതത്തിന്റെ വില എന്തെന്നോ ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് അറിയാൻ സാധിക്കാത്തത്. പക്ഷെ അർജുനൻ ഇവിടെ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയനെ സംബന്ധിച്ച് എന്താണ്? ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് അർജുനൻ ശരിയായ രീതിയിൽ ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ഇവിടെ ആ വേർഡ് എടുത്ത് പറയണത് ആര്യൻ എന്ന് പറയുന്നത്. കാരണം അനാര്യൻ എന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനൻ എങ്ങനെയാണ്? അനാര്യജുഷ്ടം അസൗർക്യം അകീർത്തികരം അർജുന എന്ന് പറയുന്നത്. അർജുനന് യോജിച്ചതല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എന്നാണ് പറയുന്നത് ഇവിടെ. സംസ്കാര സമ്പന്നരായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു നിലപാട് ആര് പ്രതീക്ഷിക്കുന്നില്ല? ഭഗവാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അർജുനൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ എടുത്ത് എന്ന് പറയുന്നത്. ഇവിടെ അർജുനൻ ചെയ്തത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് ഭഗവാൻ അവിടെ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷന്റെ സന്നിധിയിൽ വെച്ച് തന്റെ ബന്ധുക്കളെ ചൊല്ലി അർജുനൻ വിലപിച്ചത് തീരെ അനുചിതമായി പോയി എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ എന്ത് പറയുന്നത്? ആര്യന്മാർ അനാര്യജുഷ്ടം അനാര്യം എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ് അവിടെ കേട്ടോ. അത് അത്തരത്തിലൊരു ആരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല, അർജുനനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ ആര്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജീവിതത്തിന്റെ വില എന്തെന്ന് അറിയാവുന്നവരാണ്, ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ആസ്പദമായിട്ടുള്ള സംസ്കാരമുള്ളവരാണ് ആര്? ആര്യന്മാരെന്ന് പറയുന്നത്. അർജുനൻ അതിന് നേരെ ഓപ്പോസിറ്റ് പ്രവർത്തിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ക്ഷത്രിയനായിരുന്നിട്ട് കൂടി അർജുനൻ യുദ്ധം ചെയ്യാതെ തന്റെ നിയത കർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയായിരുന്നു. ഈ ഭീരുത്വം അനാര്യന്മാർക്കേ യോജിക്കൂ. കർത്തവ്യ നിർവഹണത്തിൽ നിന്നുള്ള ഇത്തരം പിന്മാറ്റം ആത്മീയ വികാസത്തിന് സഹായകമല്ല. ഭൗതിക ലോകത്തിൽ പ്രശസ്തി നേടാനുള്ള അവസരം പോലും അത് നൽകുന്നില്ല. സ്വജനങ്ങളോടുള്ള സഹതാപം എന്ന് പറയപ്പെടുന്ന ഈ ദൗർബല്യം കൃഷ്ണൻ അംഗീകരിച്ചില്ല. അപ്പൊ ക്ഷത്രിയനായിരുന്നിട്ട് കൂടി യുദ്ധം ചെയ്യാതെ തന്റെ നിയത കർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയായിരുന്നു അർജുനൻ വ്യതിചലിക്കുകയായിരുന്നു. ഈ ഭീരുത്വം അനാര്യന്മാർക്ക് യോജിക്കൂ. കർത്തവ്യ നിർവഹണത്തിൽ നിന്നുള്ള ഇത്തരം പിന്മാറ്റം ആത്മീയ വികസനത്തിന് സഹായകമല്ല. ഭൗതിക ലോകത്തിൽ പ്രശസ്തി നേടാനുള്ള അവസരം പോലും അത് നൽകുന്നില്ല. സ്വജനങ്ങളോടുള്ള സഹതാപമാണ് ഈ ദൗർബല്യത്തിൽ പെടുന്ന ഈ ദൗർബല്യം കൃഷ്ണൻ അംഗീകരിച്ചില്ല. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? ക്ഷത്രിയനായിരുന്നിട്ട് കൂടി അർജുനൻ യുദ്ധം ചെയ്യാതെ തന്റെ നിയത കർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയാണ്. ക്ഷത്രിയനാണ് അർജുനന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യാന്നുള്ളത്. അപ്പൊ യുദ്ധം ചെയ്യാതെ അതിൽ നിന്ന് മാറാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഭീരുത്വ പ്രവർത്തനം ആർക്ക് യോജിച്ചതല്ല? ആര്യന്മാർക്ക് യോജിച്ചതല്ല. ആര്യന്മാർക്ക് യോജിച്ച പ്രവൃത്തിയല്ലതൊന്നും. അപ്പൊ അനാര്യന്മാർക്കാണ് യോജിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികൾ. ആർക്ക് യോജിക്കുന്ന? അനാര്യന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രല്ല, കർത്തവ്യ നിർവഹണത്തിൽ നിന്നുള്ള ഇത്തരം പിന്മാറ്റം ആത്മീയ വികസനത്തിന് സഹായിക്കുന്നില്ല. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങൾ നിർവഹിക്കാനുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ അത് നമ്മൾ എന്തിനു സഹായിക്കില്ല? ആത്മീയമായ വികസനത്തിന് നമ്മളെ സഹായിക്കില്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ പ്രശസ്തി നേടാനുള്ള അവസരവും അത് നമുക്ക് നൽകിയില്ല. സ്വന്തം ജനങ്ങളോടുള്ള സഹതാപം എന്ന് പറയപ്പെടുന്ന ഈ ദൗർബല്യം കൃഷ്ണൻ അംഗീകരിച്ചില്ല. അപ്പൊ സാധാരണ സ്വന്തം
ജനങ്ങളോട് സ്വജനങ്ങളോടുള്ള സഹതാപം എന്ന് പറയപ്പെടുന്ന ദൗർബല്യം. അപ്പൊ എല്ലാവരോടും എന്താണ് അർജുനൻ ഇവിടെ കാണുന്നത്? സഹതാപാണ് കാണിക്കുന്നത്. അത് ആരംഗീകരിക്കുന്നില്ല? ഭഗവാൻ അംഗീകരിക്കുന്നില്ല. കാരണം അവിടെ ഭഗവാൻ പറയുന്നുണ്ട് അനാര്യജുഷ്ടം അസ്വർഗ്യം. കാരണം ആര്യന്മാർക്ക് യോജിച്ചതല്ല ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനന് ഇവിടെ പറയുന്നത് അങ്ങനെയാണ്, ആര്യന്മാർക്ക് യോജിച്ച പ്രവർത്തികളല്ല അർജുനൻ ചെയ്യുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ക്ലൈബം മാസ്മകമ പാർത്ഥ നൈദത്യുപപത്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ഠാ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ ഇവിടെ പറയുന്നത് ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകാൻ പാടില്ല. കാരണം നീ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയുള്ളതാണ്? തരം താണ പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്. അപ്പൊ അതിന് നീ അധീനനാകാനായിട്ട് പാടില്ല. നിനക്ക് യോജിക്കുന്നതല്ല ഇതൊന്നും. കാരണം നീ ആരാണ്? ക്ഷത്രിയനാണല്ലേ. അത് നിനക്ക് യോജിക്കുന്നതല്ല ഇത്തരത്തിലുള്ള പ്രവർത്തികള്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായിട്ടുള്ള ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ് പറയുന്നത്. നീ എന്തായാലും എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. തന്റെ ആത്മസുഹൃത്താണ് അർജുനൻ. തേരാളിയായിക്കൊണ്ട് കൃഷ്ണൻ അദ്ദേഹത്തെ നേരിട്ട് നയിക്കുകയും ചെയ്യുന്നു. ഈ മേന്മകളെല്ലാം ഉണ്ടായിട്ടും അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് ദുഷ്കൃതികരമായിട്ട് ഒരു പ്രവൃത്തിയായി പോകും. അതുകൊണ്ടാണ് ഈ മനോഭാവം അർജുനന്റെ വ്യക്തിപ്രഭാവത്തിന് യോജിച്ചതല്ലെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പറയുന്നത് ആത്മസുഹൃത്താണ് അർജുനൻ എന്ന് പറയുന്നത്. ഭഗവാനും അർജുനനും സുഹൃത്തുക്കളാണ്, ആത്മസുഹൃത്താണ്. തന്റെ ആത്മസുഹൃത്താണ് അർജുനൻ. തേരാളിയായിക്കൊണ്ട് കൃഷ്ണൻ അദ്ദേഹത്തെ നേരിട്ട് നയിക്കുകയും ചെയ്തു. അപ്പൊ അർജുനൻ നമുക്കറിയാം ഇവിടെ അർജുനന്റെ തേരാളിയായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ ആ തേരാളിയായിട്ട് അർജുനനെ ഭഗവാൻ നയിക്കുകയാണ് ചെയ്യുന്നത്. ഈ മേന്മകളെല്ലാം ഉണ്ടായിട്ടും അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് ദുഷ്കീർത്തികരമായ പ്രവൃത്തിയായി പോകുന്നതാണ് ഇവിടെ പറയുന്നത്. കാരണം അർജുനനെ സഹായിക്കാൻ ഇവിടെ ആരുണ്ട്? ഭഗവാനുണ്ട്. എന്നിട്ടും അർജുനൻ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അതെന്താണ്? ദുഷ്കീർത്തികരമായിട്ടുള്ള, കീർത്തിയില്ലാത്തൊരു പ്രവൃത്തിയായിട്ട് മാറും അർജുനന്റെ. അതുകൊണ്ട് അർജുനന്റെ ഈ മനോഭാവം യോജിച്ചതല്ല, വ്യക്തിപ്രഭാവത്തിന് യോജിച്ചതല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ് പറയുന്നത്? കാരണം അർജുനന്റെ മേന്മ അവിടെ നഷ്ടമാകാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനന് യാതൊരു എന്താ പറയാ പ്രഭാവം ഇല്ലാതായിട്ട് പോകും. എല്ലാവരുടെ മുന്നിലും അർജുനന്റെ കീർത്തി നഷ്ടപ്പെടും. അപ്പൊ അതൊക്കെയാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സാമി പൂജാർഹ വാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. എന്താണ് ചോദിക്കുന്നത്? ശത്രുനാശകനായ അല്ലയോ മധുസൂദന, ഭഗവാനെ സംബോധന ചെയ്യാണ് മധുസൂദന, ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ള പൂജാർഹരായിട്ടുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക? തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മഹർഷിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച വാദമുഖങ്ങൾ. അപ്പോ അർജുനൻ ചോദിക്കാണ്, പൂജാർഹരായിട്ടുള്ള ഭീഷ്മ പിതാമഹനാണ് ഭീഷ്മര്, എടുത്ത് വളർത്തി വലുതാക്കി കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ദ്രോണാചാര്യര്, അർജുനന്റെ ഗുരുവാണ് ദ്രോണാചാര്യര്. ആ ദ്രോണാചാര്യർ എന്ന് പറഞ്ഞാല് ദ്രോണാചാര്യരുടെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ആര്? അർജുനൻ. അർജുനനെ എല്ലാ രീതിയിലും ആര് സഹായിച്ചു കൊണ്ടിരിക്കും? ദ്രോണാചാര്യര്. അത്രയും അർജുനന് ദ്രോണാചാര്യർക്ക് പ്രിയപ്പെട്ട ഒരു ശിഷ്യനാണ് അർജുനൻ. ആ ദ്രോണാചാര്യരെ ഭീഷ്മദേവനെയൊക്കെയാണ് അർജുനൻ എന്ത് ചെയ്യേണ്ടി വരുന്നത്? യുദ്ധത്തിൽ തോൽപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. ഈ യുദ്ധം ചെയ്യാനായിട്ട് ഈ ആയോധന കലകൾ മുഴുവൻ പഠിച്ചതാരിൽ നിന്നാണ്? ഈ ദ്രോണാചാര്യരിൽ നിന്നാണ്. അവർക്കെതിരെയാണ് അർജുനൻ യുദ്ധം ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അതേപോലെ തന്നെ ഭഗവാന്റെ ഗുരു, ഇപ്പൊ ദ്രോണാചാര്യര് അർജുനന്റെ ഗുരു പോലെ തന്നെ ഭഗവാന്റെ ഗുരുവാണ് ആര്? സാന്ദീപനി മഹർഷി.
അപ്പൊ അതേപോലെ തന്നെ പിതാമഹൻ, അർജുനന്റെ പിതാമഹനെ പോലെ തന്നെ ഭഗവാന്റെ പിതാമഹൻ ഉഗ്രസേനൻ. അപ്പൊ ഇവരെയൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നത് അർജുനൻ ചോദിക്കുകയാണ്. ഇവരോടൊക്കെ എതിർക്കാനായിട്ട് കൃഷ്ണന് സാധിക്കോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷ്യമ പീഹ ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ചീയ ഭോഗാൻ രുതിര പ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ല. അപ്പൊ ഈ പറഞ്ഞവരൊക്കെ ഗുരുജനങ്ങളാണ്. ഭീഷ്മ പിതാമഹനായാലും ദ്രോണാചാര്യരായാലും ഒക്കെ എന്താണ്? ഗുരുജനങ്ങളാണ്. അപ്പൊ ഇവരുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നതാണ്. അപ്പൊ ഇവരുടെ ജീവിതത്തില് ഇവരുടെ ജീവിതം കൊണ്ട് നമ്മൾ പന്താടുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എന്താണ് വേണ്ടത്? ഭിക്ഷയാച്ച് ഉപജീവനം നടത്താം. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖമെല്ലാം രക്തപങ്കിലമായി തീരും. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഗുരുജനങ്ങളായിട്ടുള്ളവരെ വധിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മൾ ആസ്വദിക്കുന്ന ഈ സുഖമൊക്കെ രക്തപങ്കിലമായിട്ട് മാറുമെന്നാണ് ഇവിടെ പറയുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. ഇപ്പൊ എന്താ പറഞ്ഞത്? വൈദിക നിയമങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ്? വിവേകം നശിച്ചവൻ അല്ലെങ്കിൽ ദുഷ്കൃത്യം ചെയ്യുന്നവനായിട്ടുള്ള ഗുരുവിനെ നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് വൈദിക നിയമങ്ങൾ അനുസരിച്ച് പറയുന്നത്. അപ്പൊ ദ്രോണരും ഭീഷ്മരും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ദുര്യോധനന്റെ കയ്യിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് തന്നെ എന്താണ്? അവരുടെ പക്ഷത്ത് ചേരാനായിട്ട് ബാധ്യസ്ഥരായി. അതായത് ഇവരൊക്കെ ആരുടെ പക്ഷത്താണ് ചേർന്നിരിക്കുന്നത്? ധൃതരാഷ്ട്ര അല്ലെങ്കിൽ ദുര്യോധനന്റെ ഭാഗത്താണ് ഭീഷ്മരും ദ്രോണരൊക്കെ ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ട് അവർ അപ്രകാരം ചെയ്യാൻ പാടില്ല. അപ്പൊ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ അവരെന്ത് സംഭവിച്ചു? അവരുടെ ആ ഗുരുത്വം എന്ന് പറഞ്ഞ ഗുരുക്കന്മാരുടെ ആ ഒരു മഹനീയത, അവർക്ക് കിട്ടേണ്ട ഒരു ആദരവ് അവർ തന്നെ നഷ്ടപ്പെടുത്താണ് അവിടെ ചെയ്യുന്നത്. ആരൊക്കെ പറഞ്ഞത്? ദ്രോണാചാര്യരും അതുപോലെ തന്നെ ഭീഷ്മ പിതാമഹനെ കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പൊ അവരൊക്കെ അവരുടെ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ന ചെയ്ത ദിക്മകതരന്നോ ഗരീയോ യഥോ ജയേമായ ദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവാസ്ഥിതേ പ്രമുഖേതാർത്ഥ രാഷ്ട്ര. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിൽ നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരെ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. എങ്കിലും അവർ ഇപ്പോൾ എന്താണ്? ഈ യുദ്ധത്തിനായിട്ട് നമ്മുടെ മുന്നേ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷെ അവര് യുദ്ധം ചെയ്യാനായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അർജുനൻ ഇപ്രകാരമുള്ള നിഗമനങ്ങളിൽ നിന്നും അദ്ദേഹം മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്ത വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അർജുനന്റെ ഇപ്രകാരത്തിലുള്ള നിഗമനങ്ങൾ, അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അർജുനൻ ഒരു ഭക്ത മാത്രമല്ല, വിവേകശാലിയും സുനിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണ്. അപ്പൊ അർജുനൻ വിവേകശാലിയാണ്, നിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും കൂടി ആർക്കുണ്ട്? അർജുനനുണ്ട്.
രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും ഭിക്ഷാടനം കൊണ്ട് ജീവിച്ചു കൊള്ളാന്നുള്ള നിലപാട് ആര് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു? അർജുനൻ വെളിപ്പെടുത്തുന്നുണ്ട്. കാരണം ഭിക്ഷാടനം ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പറ്റാത്ത സമയത്ത് അവർ എന്നെ തോൽപ്പിച്ചോട്ടെ, എന്നെ വധിച്ചോട്ടെ എന്നാ പറയുന്നത് അർജുനൻ. എങ്ങനെയായാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അർജുനന്റെ നിസ്സംഗതയാണത്. രാജകുടുംബത്തില് ജന്മമെടുത്തു, പക്ഷെ ഭിക്ഷാടനം നടത്താനും അർജുനൻ തയ്യാറാണ്. പക്ഷെ എന്നിരുന്നാലും എന്തിനില്ല, ഗുരുക്കന്മാരോട് പിതാമഹന്മാരോടൊന്നും യുദ്ധം ചെയ്യാനായിട്ട് അർജുനന് ആഗ്രഹമില്ല. തന്റെ ആത്മീയ ഗുരുവായ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധാർമ്മികതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്നാ പറയുന്നത്. കാരണം എന്താണ് പറഞ്ഞത്? കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസം, പിന്നെ സ്വതസിദ്ധമായ വിശേഷ ഗുണങ്ങള്, ഇതൊക്കെ കലർന്നപ്പോ കൃഷ്ണന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടാണ് ചെയ്യുന്നത്. ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അർജുനന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കും. അപ്പൊ അർജുനൻ എന്തിനുള്ള യോഗ്യത വരാണ്? മോക്ഷം പ്രാപ്തി നേടാനായിട്ടുള്ള യോഗ്യത ഉണ്ടെന്ന് നമുക്കതില് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം അർജുനൻ ഭഗവാന്റെ നിർദ്ദേശങ്ങള് അല്ലെങ്കിൽ ദൃഢവിശ്വാസത്തോടു കൂടി അത് സ്വീകരിക്കുക. അങ്ങനെ വരുമ്പോഴാണ് എന്ത് സാധിക്കുന്നത്? അർജുനന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റ് കൂടുന്നത്. എടുക്കാൻ പറ്റുമോ? ഉണ്ടാവില്ല അല്ലേ? ഇതും കൂടെ എടുത്തിട്ട് നിർത്താം. താർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി താം ധർമ്മ സമ്മൂഢഛേദഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഞാനിപ്പോ എന്ത് ചെയ്യണം? അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് ദയവായി ഉപദേശം തന്നാലും എന്നാണ് ഭഗവാനോട് പറയുന്നത്. ഭഗവാനോടുകൂടെ അർജുനൻ പറയുന്നത്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം അതിലേക്കുള്ള വഴി കാണിച്ചു തരാൻ സാധിക്കുന്ന കഴിവുള്ള ഒരു വിശ്വാസിനായ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. താൻ ആഗ്രഹിക്കാതെ തന്നെ വന്നുപെടുന്ന ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ ഒരു ആത്മീയ ആചാര്യന്റെ സഹായം തേടണമെന്ന് എല്ലാ ശാസ്ത്രങ്ങളും വിധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണ്? നമ്മൾ വിചാരിക്കാതെ ആയിരിക്കും നമുക്ക് എന്ത് വരുന്നത്? നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാതെ ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളിൽ നമുക്ക് ഒരു മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഒരു ആചാര്യന്റെ സഹായം നമ്മൾ തേടണമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിലടക്കം പറയുന്നുണ്ട്. വിശ്വാസിനായ ഗുരുവിനെ ലഭിച്ച ഒരു വ്യക്തി എല്ലാം അറിഞ്ഞവനാണ്. അയാൾക്ക് സംഭ്രമങ്ങളിൽ ഉഴലാതെ ആ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം. അതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അപ്പൊ വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു വ്യക്തിക്ക് എല്ലാം അറിയാനായിട്ട് സാധിക്കും. ഭൗതികമായ സംരംഭങ്ങളിൽ പെട്ടുഴലാതെ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതും തമ്മിൽ കൂട്ടിക്കലർത്താനായിട്ട് പാടില്ല. അതാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഒരു ആത്മീയ ഗുരുവിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഒരു വ്യക്തി നമുക്ക് അറിയാനായിട്ട് സാധിക്കും, എല്ലാതും അറിയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യ ജന്മത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവാത്മാവിന് അത് ഒരു അമൂല്യ സ്വത്താണ്. അപ്പൊ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യ ജന്മത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവാത്മാവ് ഒരു അമൂല്യ സ്വത്താണ്. അതുകൊണ്ട് ഈ അവസരം വേണ്ട വിധം ഉപയോഗിക്കാത്തവൻ കൃപണനാണ്. അവിടെ കൃപണൻ എന്നാണ് പറയുന്നത് ഈ അവസരങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ. അതായത് കൃപണൻ എന്ന് പറഞ്ഞാൽ പിശുക്കൻ എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പൊ പിശുക്കൻ എന്നാണ് കൃപണൻ എന്ന് പറഞ്ഞ അർത്ഥം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മള് ഈ ഒരു എന്താണ് പറഞ്ഞത്,
ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യണം? ശരിയായ രീതിയിൽ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ നമ്മള് ഈ മനുഷ്യ ജന്മം കുറേ ജന്മങ്ങളിലൂടെ കടന്നാണ് നമുക്ക് എന്ത് ജന്മം കിട്ടുന്നത്? ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത്. ആ മനുഷ്യ ജന്മത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് സേവനം ചെയ്യുക, ഭഗവത് സന്നിധിയിലേക്ക് പോകാൻ സാധിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യാതെ, ഭഗവത് സേവനം ചെയ്യാതെ അല്ലെങ്കിൽ ഭഗവത് സന്നിധിയിലേക്ക് പോകാനായിട്ട് നമ്മൾ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ ജീവിതം വെറുതെ കഴിച്ചു കൂട്ടാണ്. നമ്മൾ വെറുതെ ജീവിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മള് കൃപണന്മാരാണെന്ന് പറയാം. ഇതൊന്നും ചെയ്യാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിച്ചു പോകുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്. നേരെ മറിച്ച് നമ്മുടെ ഭഗവത്ഗീത ശാസ്ത്രത്തിന്റെ ആദിമ ഗുരു കൃഷ്ണനും ഗീതാ പഠനം നടത്തുന്ന ആദ്യത്തെ ശിഷ്യൻ അർജുനനുമായി അങ്ങനെ ഗീതാസാരം ഉൾക്കൊണ്ടു എന്ന് ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതോടുകൂടി എന്തായിട്ട് മാറാണ്? അർജുനനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം സുഹൃത്ത് ബന്ധത്തിനേക്കാളും കൂടുതൽ എന്തായിട്ട് മാറി? ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു ബന്ധമായിട്ട് മാറാണ് ചെയ്യുന്നത്. നമ്മൾ ആരായിട്ട് ഇരിക്കാത്തത്? കൃപണന്മാരായിട്ട് ഒരിക്കലും നമ്മൾ ഇരിക്കരുതെന്നാണ് നമുക്കിവിടെ പറഞ്ഞത്. കൃപണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇത്രയേ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാതെ അതൊന്നും നോക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുടെ പിന്നാലെ നമ്മൾ പോകാം. അതാണ് നമ്മളിവിടെ എന്ന് പറയുന്നത്. നമ്മളൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ വെറുതെ ഈ ഭൗതിക ലോകത്തിൽ ജനിച്ചു, അത് കഴിഞ്ഞിട്ട് കുറെ പ്രവർത്തികളൊക്കെ ചെയ്തു, അതിനുശേഷം നമ്മൾ മരിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്. കാരണം നമുക്ക് വേണ്ട സ്ഥലത്ത് വേണ്ട വിധത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ ഉപയോഗിക്കാൻ സാധിച്ചില്ല? നമ്മുടെ ബുദ്ധി നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പൊ നമ്മൾ ആരായിട്ട് മാറണം? ശരിക്കും കൃപണന്മാരായിട്ട് നമ്മൾ മാറണം. അങ്ങനെയല്ലെങ്കിൽ നമ്മൾ എല്ലാവരും എങ്ങനെയാണ്? കൃപണന്മാരല്ലെങ്കിൽ നമ്മളെല്ലാവരും കൃപണന്മാരാണ്. കൃപണന്മാര് ആണ് നമ്മളെല്ലാവരും. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുമ്പോ. തിരിച്ചാണ് ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. അതെ മാതാജി, ഹരേ കൃഷ്ണ. പറഞ്ഞത് തിരിച്ചാണ്. നമ്മൾ കൃപണന്മാരാണ്. പാഴാക്കുന്നവരാണ് കൃപണന്മാർ. നമ്മൾ കൃപണന്മാരാണ്. ആ കൃപണന്മാരാവാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി തിരിച്ചാ പറഞ്ഞത്. ശരിക്കും നമ്മൾ ആരായിട്ട് പറഞ്ഞത്? അല്ല, മാതാജി പറഞ്ഞത് അങ്ങനെ നോക്കുമ്പോ ശരിയാ. ഇപ്പൊ ശരിക്കും നമ്മൾ ആരാണ്? കൃപണന്മാരാണ് അല്ലെ? നമ്മള് കൃപണന്മാരാവരുതെന്നല്ലേ പറഞ്ഞെങ്കിൽ? അതെ, കൃപണന്മാരാവാൻ പാടില്ല. അതായത് ഇപ്പൊ പട്ടിയും പൂച്ചയൊക്കെ പോലെ അവരെന്താ ചെയ്യുന്നത്? അവര് ജീവിച്ചു, അവര് ജീവിതത്തിൽ അവരെ സുഖങ്ങളൊക്കെ കണ്ട് അവർ ജീവിച്ച് മരിക്കുക. അതേപോലെ തന്നെയാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭഗവാന്റെ സേവനമാണ്. തിരിച്ച് നമ്മൾ ഭഗവാന്റെ ധാമത്തിലെത്താം. അതിനാണ് നമുക്ക് ഈ ഒരു മനുഷ്യ ശരീരം തന്നിരിക്കുന്നത്. അത് നമ്മൾ ആ രീതിയിൽ ഉപയോഗിക്കാതെ, നമ്മൾ അതൊന്നും ചെയ്യാതെ നമ്മൾ വെറുതെ കഴിച്ചും ഭക്ഷിച്ചും ഇതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി നമ്മള് നമ്മുടെ സുഖ സൗകര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആര് തന്നെയാണ്? നമ്മൾ നമ്മള് കൃപണന്മാര് തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ കൃപണനാണ്. അപ്പൊ നമ്മൾ എന്താണ് ആവാതിരിക്കേണ്ടത്? ആ കൃപണനാവാതിരിക്കണം നമ്മള്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃപണന്മാര് ആവാതിരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ കൃപണൻ എന്ന് പറഞ്ഞാൽ പിശുക്കൻ എന്നാണ് ഉദ്ദേശം. കാരണം കുറെ പൈസ കയ്യിലുണ്ടായിട്ടും ആവശ്യത്തിന് പൈസ ഉപയോഗിക്കാത്ത പോലെ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ തന്നിട്ടു ഭഗവാൻ ഒരു മനുഷ്യന്റെ ഒരു ജന്മം തന്നു, ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് തന്നു, എന്നിട്ടും നമ്മൾ അത് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ആര് തന്നെയാണ്? തന്നെയാണ്. മനസ്സിലായോ കൃപണൻ എന്ന് ഉദ്ദേശിക്കുന്നതിന്റെ കാര്യം? ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് 7ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 7 വരെ വെച്ച് നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ.